എമ്മി വാ ചോറ് വാരിത്തരാം വാ. അവന്റെ വാലൊന്നും പിടിക്കാൻ പറ്റില്ല. നിനക്ക് കഴിച്ചു. രണ്ട് കൊച്ചുങ്ങൾക്കും കൂടി വാരി കൊടുക്കുന്ന ഒരു അമ്മയാണ് എൻ്റെ അമ്മ. ഓർത്തോട്ട് ഉറങ്ങാനല്ലേ പണി. എന്താ കുഞ്ഞാവ് നീ ഇങ്ങനെ ചാടുന്ന അവന്റെ മേലേക്ക്? വേണേ കഴിക്ക്. ആ ഇത് നോക്ക്, ചവിട്ടിക്ക് കാണിക്കും. പിന്നെ മുഖം കാണിക്കും. എന്തോ ഉമ്മ കൊടുത്താ മതിട്ടാ. പറ. കണ്ണാണ് എടുക്കാൻ നോക്കുന്നത്. പാടി ഇരുകാലിനിടയിലെ ഉരസം പൂണയായി മാറ്റം വേണ്ടുമടടാ. കാലി കടിക്കണ്ട. ഫിലിംസ് ഉണ്ടാവുന്നുണ്ട്. മുസാഫെടുത്തിരുന്ന് ഓത് കുട്ടി. നോമ്പെടുത്തതിന് എന്തെങ്കിലും ഫലം കണ്ടിട്ടെ. അതൊക്കെ ചെയ്തല്ലോ, ഇനിയും ചെയ്യാലോ കുറച്ച് കഴിഞ്ഞിട്ട്. ലക്കി കൊണ്ടുവന്നിട്ട് സാധനത്തിനാണോ ഒരു മഞ്ഞ് മൂടിയ ഫീൽ. കേട്ടോ ഈ പഴം കഴിച്ച് വയറ് നിറച്ചില്ലേ? അതാവും കുഞ്ഞല്ലടാ. ഒരു മിനിറ്റ് അതാണ് ഇഷ്ടം. തലേക്കറി ആ ഡോറിന്നുള്ള വെളിച്ചാണ് കേട്ടാ. ഇങ്ങനെ അടക്കി. ഇല്ല, വലിയ സീനൊന്നുമില്ല. ചോറ് കഴിക്കടാ. ഒരു കാളിനിടയിലെ എന്റെ കാലി പിടിക്കാൻ വരുന്നേണ. ഇവന് ചാര വെച്ച ചോറ് ഇഷ്ടമാണ്. ചില്ലി കണ്ടെന്നേരം വയറ് നിറച്ച് കഴിച്ചത്. അവന് അത് മാത്രം, ഇറച്ചി മീന് മാത്രം കഴിക്കുള്ളൂ. പോയിട്ട് ശരി ശരി. വായിന്റെ ഉള്ളിൽ ഫ്രഞ്ച് കിസ്സോ? അതിന്റെ ഉള്ളിൽ അങ്ങനെ കൊണ്ട് കേട്ടിട്ടാണ് കിസ് ചെയ്യണത്. ഇത് നോക്കിയോട്ടെ. നോക്ക് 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 നോക്ക്. പിന്നെ നോക്ക്. കാണ് കാണ്. ഇതാ ഒരു നാക്കെടുക്കണ്ട നത്തെ. ഇതൊരു കളിപ്പാട്ടം കിട്ടി.